ponnusfamilyisland ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് ഒക്കെ പൊട്ടിച്ച് നോക്കലാണ് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോ ഇടുക. അപ്പോൾ നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് നമുക്ക് ഇത് അഖിലും രാഹുലും തന്ന ഗിഫ്റ്റാണ്. അഖിലും രാഹുലും നമുക്ക് തന്ന ഗിഫ്റ്റാണ്. ഞങ്ങൾ രണ്ടുപേരെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി 10/9/2021. അത് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്. റേറ്റ് പിന്നെ നമ്മുടെ അടുത്ത ഗിഫ്റ്റ് നമുക്ക് പൊട്ടിക്കാം. അടുത്ത ഗിഫ്റ്റ് നമുക്ക് പൊട്ടിച്ച് നോക്കാം. എന്റെ വേറൊരു കൊച്ചിന്റെ രൂപം ഞാനാ കേട്ടോ. വിഷ്ണു, ഇത് നമ്മുടെ വിഷ്ണു ചേട്ടൻ തന്ന ഗിഫ്റ്റാണ്. ബേബി കിറ്റാന്ന് ഞാൻ പറഞ്ഞ കൊച്ചായില്ലേ. ഫാനിട്ടാല് സൗണ്ട് ഇവിടെ ഒട്ടിച്ചു വെച്ചു. ആ ചെറുക്കനും പെണ്ണും തന്നെ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. അതേ ചെറുക്കനും പെണ്ണും തന്നെ, ഒരു മാറ്റവും ഇല്ല. ഇങ്ങോട്ട് ഇടത്ത് മുത്തുമണിയാണത്. മുത്തുമണിയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ? കാണാൻ പറ്റത്തില്ല, ചെറുതായിട്ട് ചേച്ചി അടിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. മേളിൽ പോയത് ഇത് പാൽക്കണ്ണാടിയാണ്. തിരിച്ചല്ല, ഇങ്ങനെ തിരിച്ചു കാണിക്ക. വേറെ ആറന്മുള കണ്ണാടിയാണ്. കാണുന്നുണ്ട്. നമുക്കൊരു പെട്ടിയില കേട്ടോ കിട്ടിയിരിക്കുന്നത്. തുണിയൊക്കെ ഇല്ലേ കണ്ട. സുജിത് പാർവതി. ടെൻഷൻ ഒരു പൊട്ടിക്കുന്നതിൽ പറ്റിയ ടെൻഷൻ. അവിടെ ഇതിനകത്ത് കത്രിക ഇരിപ്പുണ്ടോ നോക്കി. താഴെ താഴെ ഇത് വലിക്കുന്ന റോയ്ക്കകത്ത്
അവരല്ലോ അവർക്ക് തിരിക്കണം. വിഷ്ണു ആൻഡ് കൃഷ്ണ. നമ്മുടെ പേരാണ് പേര് ഇല്ല, പേരില്ലാത്തൊരു ഐറ്റമാണ്. അവസാനം വന്നിട്ട് എണ്ണ ഉണ്ടല്ലോ. പ്രമോദേട്ടനൊക്കെ കൊണ്ടുവന്നായി നമുക്ക് പൊട്ടിച്ചു നോക്കാം. കത്രിക മേടിച്ചത് കസേരയൊക്കെ എത്തിക്കുമ്പേ എല്ലാം വെള്ളം ചേർക്കണം അവിടെ. നിനക്കൊരു കിളി, എനിക്കൊരു കിളി. രണ്ടുപേർക്കും 2 അരയണ്ണം കിട്ടിയിട്ടുണ്ട്. അടിപൊളി കാണുന്നുണ്ടോ? ഷോക്കേസിലൊക്കെ വെക്കാം. മറ്റേ നിങ്ങൾ കിട്ടിയിരിക്കുന്നില്ലേ അതിന്റെ വേറെ ഇങ്ങനെ വെക്കുന്നത്. അതും ഇതിന്റെ ഒന്നിന്റെ തല നീണ്ടതും ആണും പെണ്ണും. ഓക്കെ, അടിപൊളി സാധനമായിരുന്നു. നീ ഇത് പൊട്ടിക്കാം. ആരാന്ന് അതിനകത്ത് പേരില്ല. അതിനാ വിഷ്ണു ഓടിയത് അവിടെ നിന്നിട്ട്. നമുക്ക് അടിപൊളി കൃഷ്ണനും ജാതയും കിട്ടി കേട്ടോ. പൊട്ടിക്കണ്ട, അവർ പൊട്ടിക്കണ്ട. അതിലല്ല, മറ്റേ പേഴ്സില. അടിപൊളിയായി കൃഷ്ണനും ജാതയും കിട്ടിയിട്ടുണ്ട്. സൂര്യനാണ് ഗിഫ്റ്റ്. പിന്നെയും കൃഷ്ണൻ രാധ. പെട്ടെന്നൊരു ഷോക്കേസ് വെച്ച് നല്ല അടിപൊളി സാധനം. സോറി സാർ. അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോവാണ്. ജിത്തുവിന്റെ പിള്ളേര് അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ ഇരുന്ന് കാണും. പിന്നെ നമ്മുടെ ചെറുക്കനും പെണ്ണും തിരിച്ചു ചേർന്നിരിക്കുകയാണ്. വീണ്ടും വന്നിരിക്കുന്നത് നമ്മുടെ ചെറുക്കനും അതങ്ങനെ വലിച്ചിളക്കിയിട്ടില്ലേ? നോക്ക് വേണ്ട. കണ്ടോ, അടിപൊളി ഐറ്റമാണ്. ഇത് അമ്മ വന്ന
പൊന്നിനുള്ള എനിക്കും കിട്ടി, എനിക്കുള്ള പൊന്നിനും കിട്ടി. ഇത് അച്ചുവൊക്കെ കൊണ്ടുവന്നെ. നല്ല കളറില്ലേ? നമുക്ക് അടുത്ത അതാണ്ട് സാന്ദ്രയൊക്കെ കൊണ്ടുവന്നേ. ഈ ക്യാമറയുടെ മുമ്പിൽ അത് നമ്മുടെ ഗ്ലാസും ഐറ്റംസ്, ഗ്ലാസ്, ജിഗ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം. അപ്പോൾ നമുക്ക് കുറച്ച് ഗിഫ്റ്റ് കൂടെ ഉണ്ടായിരുന്നു, നമുക്ക് കിട്ടിയായിരുന്നു. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം. ആദ്യത്തെ അല്ല, കിട്ടി. ഇതല്ല കേട്ടോ, ചെറുക്കനും പെണ്ണും അവിടെ ആണ്ടേ, കാണുന്നുണ്ടോ? ചെറുക്കനും പെണ്ണെ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത് ഒട്ടിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ അടിവശം ഒട്ടിച്ച് വെക്കാനുള്ള പശയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഒരു കീ ഉണ്ട് ഇവിടെ. കീ എന്തിനാണെന്ന് ഒരു പിടിയില്ല. ഹോളൊക്കെ ഉണ്ടല്ലോ, പാട്ട് കേൾക്കുന്നതാണോ നമുക്ക് കിട്ടിയത്? ഇരിക്കട്ടെ, മാറ്റിയേക്കാം. അടുത്ത ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. അടുത്തത് ഒരു കൃഷ്ണൻ രാധ. ലൈറ്റ് കത്തുന്ന കൃഷ്ണൻ രാധയാണെന്ന് തോന്നുന്നു. ലൈറ്റൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ? നമുക്കിത് മാറ്റിയേക്കാം. ഇനി നമുക്ക് കിട്ടിയെന്താ നോക്കട്ടെ. അടുത്തത് ഇതൊരു ഫോട്ടോസൊക്കെ വെക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഈ സൈഡിലും ഉണ്ട് ഫോട്ടോ വെക്കുന്നത്. നടുക്ക് ക്ലോക്ക്, ഇവിടെയും ഫോട്ടോ വെക്കുന്നതാണ്. പിന്നെ ഇതുണ്ട്. അടുത്ത ഗിഫ്റ്റ് നോക്കാം നമുക്ക്. അടുത്ത ഗിഫ്റ്റ് അടിപൊളി. ഇപ്പം കിട്ടിയതുപോലത്തെ തന്നെ ഫോട്ടോ വെക്കുന്നതാണ്. ഇപ്പം കിട്ടിയ നേരത്തെ എടുത്തും ഫോട്ടോ വെക്കുന്നതാണ്. അമ്മ ഉണ്ടോ? കുഞ്ഞൻ്റെ അമ്മ. പിന്നെ പോ, ഇവിടെ വന്നിരിക്കാം. കണ്ടോ? അങ്ങനെ ഒരു ഫോട്ടോ എനിക്കതല്ല, എപ്പോ നോക്കിയാലും പൊന്നു എല്ലാ ഫോട്ടോക്കകത്തും ഇങ്ങനെ നിൽക്കുന്നതാണ്. അടിപൊളി. അതിന്റെ തന്നെ നമുക്ക് ഫോട്ടോ വെക്കാൻ ഉള്ളത്. ഇതിൽ നമുക്ക് ഫോട്ടോ വെക്കാം. നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് ഒരു ഫോട്ടോ വെക്കാനുള്ള നമ്മുടെ ഒരു ഫോട്ടോ എടുത്ത് ഫാമിലി എല്ലാവരും ഫോട്ടോ വെക്കാൻ പറ്റിയതാണ്.
അപ്പൊ നമ്മുടെ ഗിഫ്റ്റ് എല്ലാം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ അവസാനത്തെ ഇതൊക്കെ പറയട്ടെ. എല്ലാം കാണത്തില്ല. ആ എല്ലാം കാണും. എല്ലാം കിട്ടുന്നില്ല, ഞങ്ങളെ കിട്ടുന്നില്ല. ആ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അൺബോക്സിങ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗിഫ്റ്റ് എല്ലാം റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിതെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഞാൻ പറഞ്ഞത് എത്തിക്കണ്ട. നമ്മുടെ ഗിഫ്റ്റ് എല്ലാം ഇവിടെ റെഡി ആയി കഴിഞ്ഞ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക നമ്മുടെ വീഡിയോ. അപ്പോൾ തരാം.